Hello dears, assalamu alaikum. Now, our recipe is bourbon biscuit and cake. That's what we do in Italy. We don't need to do this in Italy. We need to do it easy. If you like this video, please like this video. Now, I have 2 packets of biscuit. 150 grams of biscuit. 300 grams of biscuit. 30 biscuit. പിന്നെ നമുക്ക് മിക്സിയിൽ നല്ലപോലെ ഒന്ന് പൊടിച്ചെടുക്കണം അപ്പോൾ അതിനു വേണ്ടിയിട്ട് ചെറിയ പീസ് ആയിട്ട് ഒന്ന് എടുത്തിട്ട് ഒന്ന് മിക്സിയിൽ പൊടിച്ചെടുക്കാം കേട്ടോ അപ്പോൾ പെട്ടെന്ന് നന്നായിട്ട് ഒന്ന് പൊടിഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് ദാ ഇതുപോലെ നന്നായിട്ട് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം ആദ്യം നമുക്ക് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അതേ 1/2 ടീസ്പൂൺ തന്നെ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കാം ഇനി നല്ലപോലെ ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ നമ്മൾ ഈ ചേർത്ത് കൊടുത്ത പൊടികളും ബിസ്ക്കറ്റും ഒക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തും ഒരേ രീതിയിൽ എത്തുന്ന പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ എടുക്കുന്നത് പാലാണ് കേട്ടോ ഇപ്പോൾ എടുക്കുമ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ളത് എടുത്താൽ മതി തണുത്തതോ ചൂടുള്ളതോ എടുക്കല്ലേ 3/4 കപ്പ് അളവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത് 30 ബിസ്ക്കറ്റിലേക്ക് 3/4 കപ്പ് അളവിൽ മിൽക്ക് ഒഴിച്ച് കൊടുത്താൽ മതി എന്നിട്ട് നല്ലപോലെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ അപ്പോൾ നമ്മൾ ആ ഒരു പാലൊഴിച്ച് മിക്സ് ചെയ്യുന്ന ടൈമിൽ ചെറുതായിട്ട് ഇതുപോലെ കട്ടകളൊക്കെ ഉണ്ടാകും അപ്പോൾ കുഴപ്പമില്ല അത് കണ്ടിന്യൂസ് ആയിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ അപ്പോൾ നമുക്കിത് ഇതുപോലെ നല്ല ക്ലിയർ ആയിട്ട് ആ ഒരു ബാറ്റർ ആയിട്ട് കിട്ടും കേട്ടോ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കിട്ടേണ്ടത് കുറച്ചൊന്ന് തിക്കായിട്ടും അതുപോലെ തന്നെ ഇങ്ങനെ ഒന്ന് വിഴുന്ന ആ ഒരു രീതിയിലും കിട്ടണം കേട്ടോ അപ്പോൾ ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം നമ്മൾ ചെയ്യുന്നത് ഇഡ്ഡലി കുക്കറിലാണ് പാത്രമൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാം ആദ്യം നമുക്ക് പാത്രത്തിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിക്കാനായിട്ട് എടുക്കാവേ ഇനി നമുക്കൊന്ന് ഓയിൽ ഗ്രീസ് ചെയ്തെടുക്കാം അപ്പോൾ നമ്മൾ ഈ ഒരു പാത്രത്തിലാണ് ആ ഒരു ബാറ്റർ ഒഴിച്ചിട്ട് കേക്കായിട്ടൊന്ന് ചെയ്തെടുക്കുന്നത് അപ്പോൾ ഓയിൽ കൊണ്ട് ഗ്രീസ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം അപ്പോൾ ബാറ്റർ ഒഴിക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ചോളണം കേട്ടോ അധികമായിട്ട് അങ്ങനെ ഒഴിക്കരുത് നമ്മൾ ആ ഒരു തട്ടിനകത്ത് ഇങ്ങനെ കുറച്ചൊന്ന് സ്പേസ് നിൽക്കണം കേട്ടോ ആ ഒരു അളവിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി ഒഴിച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ഷേക്ക് ചെയ്ത് ലെവൽ ചെയ്തെടുക്കാം കേട്ടോ അപ്പോൾ ഇതേ രീതിയിൽ തന്നെ നമുക്കിനി ബാക്കിയുള്ള ആ ഒരു ബാറ്ററൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം അപ്പോൾ ഞാൻ ഇതാ ഇവിടെ ബാറ്റർ എല്ലാം ഒഴിച്ച് ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് അപ്പോൾ ഇനി നമുക്കിത് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം അപ്പോൾ വെള്ളം നല്ലപോലെ തിളച്ച് ആവി വരുന്ന സമയത്ത് വേണം കേട്ടോ നമ്മളൊന്ന് കൊടുക്കാനായിട്ട് അതായത് പോലെ ഒന്ന് വെച്ചിട്ട് മൂടി വെച്ച് കൊടുക്കാം അപ്പോൾ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ നമുക്കൊരു വെള്ളം തിളച്ച് ആവി വന്നതിന് ശേഷമാണ് നമ്മളിത് കൊടുക്കേണ്ടത് അതിനുശേഷം 5 മിനിറ്റ് ടൈം മീഡിയം ഫ്ലെയിമിലും അത് കഴിഞ്ഞൊരു 5 മുതൽ 7 മിനിറ്റ് ടൈം ലോ ഫ്ലെയിമിലും വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ അപ്പോൾ എനിക്കിവിടെ ഒരു 10 മിനിറ്റ് ടൈം ഉണ്ട് അത് നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കണ്ടില്ലേ നമുക്കൊരു സ്ക്യൂർ കൊണ്ട് നോക്കാം ഒട്ടും സ്റ്റിക്ക് അല്ലാതാണ് അവിടെ കിട്ടിയിട്ടുള്ളത് അപ്പോൾ ഇനി നമുക്കിത് പതിയെ ഒന്ന് മാറ്റാം എന്നിട്ട് ചൂട് മാറിയതിന് ശേഷം മതി ഇതിൽ നിന്ന് എടുക്കാനായിട്ട് കേട്ടോ നന്നായിട്ട് ചൂട് മാറിയതിന് ശേഷമേ നമ്മൾ ആ ഒരു തട്ടിൽ നിന്ന് മാറ്റാവുള്ളൂ കേട്ടോ അപ്പോൾ നമ്മുടെ കേക്ക് ഇവിടെ നല്ലപോലെ ചൂടൊക്കെ മാറിയിട്ട് കിട്ടിയിട്ടുണ്ട് അപ്പോൾ ഇനി നമുക്കിത് ഇതൊന്ന് പതിയെ ഇളക്കി എടുക്കാം കേട്ടോ ഒന്ന് പതിയെ മാറ്റിയെടുക്കണേ നല്ല സോഫ്റ്റ് ആണ് അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊടിഞ്ഞു പോകും കേട്ടോ അതുകൊണ്ട് ഒന്ന് സൂക്ഷിച്ചെടുത്താൽ മതി കണ്ടില്ലേ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് അപ്പോൾ നമുക്ക് ഇതുപോലെ തന്നെ എല്ലാ കേക്കും ഒന്ന് മാറ്റിയെടുക്കാം അപ്പോൾ കണ്ടില്ലേ നമ്മൾ ഇഡ്ഡലിത്തട്ടിൽ വേവിച്ചെടുത്തിട്ടുള്ള ആ ഒരു കേക്കാണ് നല്ല സോഫ്റ്റ് കേക്കാണ് നല്ല ചോക്ലേറ്റ് കേക്കാണ് നല്ല ടേസ്റ്റ് ആണ് കേട്ടോ നമ്മൾ ബിസ്ക്കറ്റ് മാത്രമായിട്ട് കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റ് ആണ് അപ്പോൾ ഈ ഒരു കേക്കായിട്ട് ഇതിങ്ങനെ നമ്മൾ ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ട് ചെയ്തെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നുണ്ട് അപ്പോൾ നിങ്ങൾ എന്തായിരുന്നു ട്രൈ ചെയ്ത് നോക്കണേ പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും എന്നിട്ട് ഫീഡ്ബാക്ക് നിങ്ങൾ മറക്കാതെ ഒന്ന് കമൻ്റ് കൂടി ചെയ്തേക്കണം അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഈ ഒരു ബോർബൺ ബിസ്ക്കറ്റ് വെച്ചിട്ടുള്ള ഒരു കേക്കിൻ്റെ റെസിപ്പി ആയിരുന്നു അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് അറിയതാണ് അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം താങ്ക് യു